Hi friends, എല്ലാവർക്കും നാച്ചുറൽ എർത്ത് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സോളാർ പാനൽ അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യസ് നമ്പർ 1 ബ്രാൻഡായ ലൂം സോളാറിൻ്റെ സോളാർ പാനലാണ്. ലൂം സോളാർ പാനൽ ഇത് ഫ്രണ്ടിൽ ഇതിൻ്റെ എംബ്ലോക്ക് കാണിച്ചിട്ടുണ്ട്. ഇത് മോണോ ക്രിസ്റ്റൻസ് പാനലാണ്, അതുകൊണ്ടാണ് ഇതിന് ബ്ലാക്ക് കളർ. മറ്റുള്ള പാനലൊക്കെ നിങ്ങൾ കണ്ടിട്ടാവും അതൊക്കെ നീല കളറായിരിക്കും, പക്ഷേ ഇത് മോണോ ക്രിസ്റ്റലിൻ പാനലാണ്, അതുകൊണ്ടാണ് ഇതിന് ബ്ലാക്ക് കളർ കൊടുത്തിരിക്കുന്നത്. മോണോ ക്രിസ്റ്റലിൻ എന്ന് പറയുമ്പോൾ ഇത് കുറഞ്ഞ വെളിച്ചത്തിലും വോൾട്ടേജ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതുകൊണ്ട് മറ്റുള്ള ടൈപ്സിനേക്കാളും കൂടുതൽ എഫിഷ്യൻറ്റും നമുക്ക് യൂസ്ഫുൾ ആയിട്ടും ഇരിക്കുന്ന ഒരു പാനലാണ് മോണോ ക്രിസ്റ്റൽ. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് പരിചയപ്പെടാൻ പോകുന്ന 3 തിങ്സ് ആണ്. അതായത് ഫസ്റ്റ് നമ്മുടെ പോസിറ്റീവ് നെഗറ്റീവും ഔട്ട്പുട്ട് വരാനുള്ള ഒരു ബോക്സ് ഉണ്ട്. അതിനകത്തുനിന്നാണ് നമുക്ക് നമ്മുടെ വോൾട്ടേജ് വരുന്നത്. പിന്നീട് അതിൻ്റെ മാക്സിമം പവർ പറഞ്ഞിട്ടുണ്ട് 50 വാട്ട്സിൻ്റെ പാനലാണ്. പിന്നീട് മാക്സിമം പവർ വോൾട്ടേജ് 20 വോൾട്ടാണ്. പിന്നെ അടുത്തത് മാക്സിമം പവർ കറണ്ട് 2.51 ആംപിയർ ആണ്. പിന്നെ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് 2.65 ആണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമുക്കാണെങ്കിൽ HCT പെർഫോമൻസ് സർട്ടിഫിക്കറ്റ് കമ്പനി നമുക്ക് തരുന്നുണ്ട്. കാരണം ഓരോ പാനലും അവർ ചെക്ക് ചെയ്താണ് നമുക്ക് തരുന്നത്. അതിൻ്റെ HCT സർട്ടിഫിക്കറ്റ് നമുക്ക് തരുന്നുണ്ട്. മൂന്നാമതായത് പരിചയപ്പെടാൻ പോകുന്നത് അതിൻ്റെ വാറണ്ടി കാർഡാണ്. കമ്പനി വാറണ്ടി കാർഡ് നമുക്ക് 25 ഇയേഴ്സിന് വേണ്ടിയാണ് തരുന്നത്. 25 ഇയർ ആണ് ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട അതിൻ്റെ ബാക്ക് കവർ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് പോസിറ്റീവ് നെഗറ്റീവും ലീഡ് കൊടുക്കാനുള്ള പൊസിഷൻ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കവറിലും ആണെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കാണിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ നോക്കി കണക്ട് ചെയ്യേണ്ടതാണ്. പിന്നീട് ചെറിയൊരു ക്ലിപ്പ് അതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അതായത് വയർ അതിൻ്റെ ഉള്ളിൽ കയറ്റി അതെങ്കിൽ മുറുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ടൈറ്റായിട്ട് വയർ അവിടെ ഇരിക്കും. അതിന് വേണ്ടി അത് കാണിച്ചേക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ലൂം സോളാർ എന്ന് പറയുന്ന ഹരിയാന ബേസ്ഡ് കമ്പനിയാണ് ലൂം സോളാർ. ഞാനിത് വാങ്ങിയത് ലൂം സോളാറിൻ്റെ ഒഫീഷ്യൽ സൈറ്റിനാണ്. ഇതിൻ്റെ വില എനിക്കായത് 2500 രൂപയാണ്. എന്നാൽ ഇതിൻ്റെ MRP എന്ന് പറയുമ്പോൾ 4500 രൂപയാണ്. എന്നാൽ ഈ 2500 രൂപ എനിക്ക് ട്രാൻസ്പോർട്ടേഷൻ സഹിതമാണ് കിട്ടിയത്. മറ്റുള്ള പാനലിനേക്കാളും കുറച്ച് വില കൂടുതലാണ് മോണോ ക്രിസ്റ്റലിന് വേണ്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ്ഫുള്ളും കൂടാണത്.